അശോകൻ മറയൂർ എഴുതിയ പച്ച വീട് എന്ന കവിതാ സമാഹാരമാണ് ഇപ്രാവശ്യം പരിചയപ്പെടുത്തുന്നത്. ഈ കവിതകളുടെ പ്രത്യേകത, ഈ കവിതകൾ ഗോത്രഭാഷയായ മുതുവാനിൽ എഴുതിയ കവിതകളും അതിൻ്റെ പരിഭാഷകളുമുണ്ട്. ഗോത്രവർഗ കവിതകളുടെ അത് പ്രതിനിധാനം ചെയ്യുന്ന മലയാളത്തിൽ നിന്നുള്ള ഒരു കവിയാണ് അശോകൻ മറയൂർ. അദ്ദേഹത്തിൻ്റെ ഭാഷയായ മുതുവാനിൽ എഴുതിയിട്ട് അത് മലയാളത്തിലേക്ക് ഈ കവിതകളിൽ പരിഭാഷപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിൽ സത്യത്തിൽ രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് കാണാം. ഒന്ന്, മറയൂർ ഭാഗത്തെ അവരുടെ ജീവിതങ്ങൾ, സംസ്കാരവും ജീവിതവും നമുക്ക് തുറന്നു കാണിക്കുന്ന തരം കവിതകളുണ്ട്. അതുകൂടാതെ ശരിക്കും മറയൂരിൻ്റെ ഒരു പ്രകൃതി നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന തരം കവിതകളുണ്ട്. മഞ്ഞും മഴയും വെയിലും ഒക്കെയുള്ള വളരെ ഭംഗിയുള്ള കവിതകളുമുണ്ട്. അപ്പോൾ അതിലെ ഒരു കവിത വായിക്കാം. പൊടവ എന്നാണ് ഈ കവിതയുടെ പേര്. പൊങ്കാല വന്നാൽ ഒരു പൊടവ, ഒരു മൂല അലക്കിക്കെട്ടി മറുമൂല അലക്കി വിരിച്ച് മീനും ഞണ്ടും കോരണ പൊടവ, മുതുകിൽ കുഞ്ഞിനെപ്പൂണ്ട് കാമ്പോടെ ചീരനുള്ളി മടിയിൽ കെട്ടിവെച്ച പൊടവ, വിരിച്ചു കിടക്കാൻ ഒരു മൂല പുതച്ചു കിടക്കാൻ മറുമൂല, 1000 മുള്ളിനാൽ കീറിയാലും അലക്കി അലക്കി പിഞ്ഞിയാലും തയ്ച്ച് ഉടുത്താലും മാനം പോയാൽ തൂങ്ങി മരിപ്പതും പുടവയിലേ, തൂങ്ങി മരിപ്പതും പുടവയിലേ. പക്ഷിയെ ആട്ടി ആനയെ ആട്ടി കാട്ടുപോത്തിനെ ആട്ടി കൃഷി ചെയ്യും കാടിനെയും കെട്ടിയോനെയും കാത്ത പുടവ, പൊങ്കാല വന്നാൽ ഒരു പുടവ. അതാണ് ഒരു കവിത. പിന്നീട് ഇത്തരത്തിൽ അവരുടെ സംസ്കൃതി തുറന്നു കാണിക്കുന്ന പല കവിതകളുമുണ്ട്. അതുപോലെ മഞ്ഞിനെ കുറിച്ചുള്ള ചില കവിതകൾ വളരെ മനോഹരമായി തോന്നിയത്. മഞ്ഞേ കണ്ണുപൊത്തിക്കളിയിൽ നിന്റെ യൂഴം കഴിഞ്ഞതും പിന്നെ ഞാൻ ഒളിച്ചു, തുള്ളികളായി നീ എന്നെ തിരയുന്ന ശബ്ദവും ഹൃദയമിടിപ്പും നാം ആകെ നനഞ്ഞു, നനവേറ്റ കല്ലും ഉയിർവെക്കും പായൽ മുളയ്ക്കും, മഴ മാറി വേനലിറങ്ങും ഇടവേളകളിൽ പാറയിൽ പറ്റിപ്പിടിച്ച് ഉയിർ കൊണ്ടു നിന്നതെല്ലാം മലകൾ തുറന്നൊളിച്ചോടും, നീർ കാത്തുവെച്ച വേരുകളിൽ വടിഞ്ഞിറങ്ങും കണ്ണീർ, പകൽ വെളിച്ചത്തിൽ വെള്ളി നിറമേകും മറയൂർ മലനിരകൾ. അതുപോലെ മഴവില്ലെന്ന് പറഞ്ഞൊരു കവിത. മഴ നനഞ്ഞ് സാരി പുതച്ച് മുഖം ചുളിച്ച് മുറിയിൽ ഓടിയടച്ചു കയറിയ മഞ്ഞ്, മഴ തോർന്നതും പതിയെ വലിച്ചെടുക്കുന്നു പുറത്ത് നനഞ്ഞു കുതിർന്ന സാരിത്തുമ്പിനെ, ഇല വറ്റിച്ച മഴ മാത്രം നനയാതെ ഞാൻ, പ്രകാശമേറ്റ് മാഞ്ഞ് മഞ്ഞുറങ്ങേണ്ട ചില്ലകളിൽ വേനൽ, പൊട്ടിവീണ എട്ടുകാലി നൂലിൽ കിടന്നാടി മരണത്തോടിനിയും മല്ലിടുന്നു, നിന്റെ വരവ് കണ്ട് റോഡ് മുറിച്ചു കിടക്കാൻ കാത്തു നിൽക്കുന്ന കരിയില. ഇതെല്ലാം ചെറിയ ചെറിയ കവിതകളാണ്. 4 വരിയുള്ള ഹൈക്കു കവിതകളുടെ പോലത്തെ ചെറിയ കവിതകളാണ്. ഈ പ്രകൃതി ഭംഗി ശരിക്കും നമുക്ക് മുന്നിലേക്ക് കാണിക്കുന്ന കവിതകളായിട്ട് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഒരു കവിതയാണ് ചെറുകിളികൾ എന്നുള്ളൊരു കവിത. നെൽവയലുകളിൽ മുളച്ച പരസ്യ ബോർഡുകളിൽ വിളഞ്ഞ വിത്തുകൾ ഉണ്ണാൻ അക്ഷരച്ചുമടുമായി പോകുന്ന ചെറുകിളികൾ. അമ്മ എന്നൊരു കവിതയുണ്ട്. ഇടയ്ക്കെൻ്റെ പാൽപ്പല്ലിൽ ചെറുകടി കൊണ്ട് സ്നേഹമെന്നെ തുറച്ചു നോക്കി ഞാനും. അതുപോലെ മഞ്ഞു കവിതകൾ എന്ന് പറഞ്ഞു തന്നെ കുറേ അധികം കവിതകളുണ്ട്. ജലകവിതകൾ. മഞ്ഞായി പിറന്നും പെയ്തു തോർന്നും മൗനമായി നിന്ന മഞ്ഞ് എന്നെയും കുടിച്ച് ആർത്തു പെയ്തു, മഞ്ഞിനെന്തൊരു ഭാരം താങ്ങാനാവാതെ വിറയ്ക്കുന്നു. നമുക്ക് ശരിക്കും മറയൂരിൽ കോടമഞ്ഞിറങ്ങുന്നത് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് പോലത്തെ കവിതകളാണ് ശരിക്കും ഇതിനകത്തെ മഞ്ഞിൻ്റെ കവിതകൾ. കുറേ കവിതകളുണ്ട് മഞ്ഞ് പ്രമേയമായിട്ടുള്ള കവിത. ഈ കവിതാ സമാഹാരം DC ബുക്സ് പുറത്തിറക്കിയിരിക്കുന്നതാണ്. ഇതിന് പി രാമൻ്റെ ഒരു അവതാരികയും ഇതിലുണ്ട്. തീർച്ചയായിട്ടും പച്ചവീട് എന്നുള്ള കവിതാ സമാഹാരം ഒരുപാട് നല്ല കവിതകൾ നമുക്ക് തരുന്ന ഒരു കവിതാ സമാഹാരം തന്നെയാണ്. പച്ചവീട് എന്ന ഈ കവിതാ സമാഹാരത്തിൽ ഗോത്രവർഗത്തിൽ എഴുതിയ കവിതകളും അതിൻ്റെ പരിഭാഷകളുമാണ് കൊടുത്തിരിക്കുന്നത്. ഗോത്രഭാഷയായ മുതുവാനിൽ എഴുതിയ കവിത ഒന്ന് വായിച്ചിട്ട് അതിൻ്റെ പരിഭാഷയും കൂടി ഒന്ന് വായിക്കാം. എന്നെ പുലിയെടുത്ത എന്നാണ് അതിൻ്റെ മുതുവാനിൽ എഴുതിയ. മുതുവാൻ ലിപി ഇല്ലാത്ത ഭാഷയാണെന്നാണ് ഇതിന് അവതാരികയിൽ എഴുതിയിരിക്കുന്നത്. എന്നെ പുലിയെടുത്തേ പട്ടട എലി തിന്നും, നീ ഈ പതറാതി എന്നെ നൈനസ നെല്ലിന തിൻറലിയെ ഓരളി കുത്തിക്കേറ്റി തള്ളിക്കിള, കെയ്നീട്ടി നെൻറിലിയെ തന്താലും വാങ്ങ നിന്നാട്ട് ഒണ്ടുനിറ
തണ്ണിക്കൊളത്തിൽ ഈ പയമെടെ. ഇതിൻ്റെ പരിഭാഷ: എന്നെ പുലി പിടിച്ചാൽ 10,000 എലി തിന്നും. നീ പതറാതെ എന്നെ വിചാരിച്ചിരുന്ന് നെല്ല് തിന്നാതെ ഉരലിൽ കുത്തിയിടിച്ച് അരിയാക്കി തന്ന് കൈനീട്ടി നിൽക്കരുത്, തന്നാലും വാങ്ങരുത്, നിന്നാട്ടെ ഉണ്ട് എന്ന് ഊരിലെ കുളത്തിൻകരയിൽ ചെന്ന് പറയരുത്. ഇതുപോലെ കുറേ അധികം കവിതകൾ ഇതുപോലെ പരിഭാഷപ്പെടുത്തിയത് ഈ പുസ്തകത്തിലുണ്ട്. കവിയെ കൂടി ഒന്ന് പരിചയപ്പെടുത്താം. അശോകൻ മറയൂർ, ശരിപ്പേര് അശോകമണി, ഇടുക്കി ജില്ലയിലെ എലുമ്പള ST കോളനിയിൽ ശിവൻ്റെയും മല്ലികയുടെയും മകൻ. 1988 ജനനം. ഇപ്പോൾ ഇടമലക്കുടിയിൽ ST പ്രൊമോട്ടറായി ജോലി ചെയ്യുന്നു. ആനുകാലികളിലും സോഷ്യൽ മീഡിയയിലും കവിതകൾ പ്രകാശിപ്പിച്ചു വരുന്നു. ഭാര്യ പൊന്നമ്മാൾ, മകൻ അനു. P. രാമൻ എഴുതിയ അവതാരികയിൽ വളരെ പ്രസക്തമായ വരികളുണ്ട്. അത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: വിഷം തീണ്ടി സങ്കീർണമായ സമകാലത്തിന് പച്ച വീട് ഒരു വലിയ വാഗ്ദാനമാണ്. ബദൽ ജീവിത ദർശനമാണ്. അശോകൻ കെട്ടിമേയുന്ന ഈ പച്ച വീട്ടിൽ ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും ആദ്യ സ്രോതസ്സിൽ അഭയം തേടിയെത്തുന്ന വായനക്കാരിലൊരാളായി നിൽക്കുന്നു.